ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സഭാപ്രസംഗിയുടെ പുസ്തകം 8-ാം അധ്യായം 11-ാം വാക്യം വായിക്കുന്നു. ദുഷ്പ്രവർത്തിക്കുള്ള ശിക്ഷാവിധി തൽക്ഷണം നടക്കായക കൊണ്ട് മനുഷ്യൻ ദോഷം ചെയ്യുവാൻ ധൈര്യപ്പെടുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. മർക്കോസ് സുവിശേഷം 7-ാം അധ്യായം 20 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്നത് അത്രയും മനുഷ്യനെ അശുദ്ധനാക്കുന്നത് അകത്തുനിന്ന് മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്ക് കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ദുഷ്പ്രവർത്തികൾ വളരെയധികമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ദുഷ്ടത പ്രവർത്തിക്കുന്നവർ എന്നേക്കും പാപത്തിൽ നിന്നും രക്ഷപ്പെടുകയില്ല. പാപം ചെയ്യുവാൻ അവർ ജീവിക്കുവാൻ തെരഞ്ഞെടുത്ത ദുഷിച്ച ജീവിതത്തിന് ദൈവം അവരെ ശിക്ഷിക്കുകയും തക്കതായ പ്രതിഫലം പ്രവർത്തിക്കനുസരിച്ച് കൊടുക്കുകയും ചെയ്യും. റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ ദൈവത്തിന്റെ ദയ ഒരുവനെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ അവന്റെ ദയ, ക്ഷമ, ദീർഘക്ഷാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ചരതിച്ചു വയ്ക്കുന്നു എന്നും ദൈവം ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യുമെന്നും പറഞ്ഞിരിക്കുന്നു. ജീവിതത്തിൽ നാം എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകൾക്ക് നാം ഉത്തരവാദികളായിത്തീരും. ഒരു വ്യക്തിയുടെ തിന്മയ്ക്കെതിരായ ശിക്ഷ വേഗത്തിൽ ദൈവം നടപ്പാക്കാത്തതിന്റെ കാരണം ദൈവത്തിന്റെ ദീർഘക്ഷമയും ദയയുമാണ്. അവൻ തന്നിലേക്ക് മടങ്ങി വരുമെന്ന് ദൈവം ആശിക്കുന്നു. ദുഷ്പ്രവർത്തിക്കുള്ള ശിക്ഷാവിധി ഉടനെ ദൈവം നൽകാത്തതുകൊണ്ട് പാപം ചെയ്യുവാൻ ധൈര്യപ്പെടരുതേ. ചെയ്തു കൂട്ടിയ ദുഷ്പ്രവൃത്തികളിൽ മാനസാന്തരപ്പെട്ട് ശുദ്ധീകരണം പ്രാപിക്കുവാനിടയാകട്ടെ. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ കർത്താവ് നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു എന്ന് 1 യോഹന്നാൻ 1:9 പറഞ്ഞിരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഗോഡ് ബ്ലെസ് us.